ഇത് അവബോധത്തിന്റെ ഒരു പ്രത്യേക തലമാണ്, സമയത്തിന് അതീതമായ ഒരു തലം. യമൻ അവന്റെ ജീവനെടുക്കാനായി വന്നപ്പോൾ മാർക്കണ്ഡേയൻ ജീവിതത്തിന്റെ വഴികളറിയാവുന്നതിനാൽ ഒരു ലളിതമായ കാര്യം ചെയ്തു. അവർ പറയുന്നത് അവനൊരു 15 വയസ്സുകാരനായി തന്നെ ജീവിതം, കാരണം അവൻ സ്പർശിച്ച അവബോധത്തിന്റെ ആ തലത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് കാലഭൈരവ എന്നാണ്. നമുക്ക് ശിവനെ വ്യത്യസ്ത ഊർജ രൂപങ്ങളായി അറിയാവുന്നതാണ്. കാലഭൈരവൻ എന്നത് ശിവന്റെ വിശിഷ്ടമായ സാക്ഷാത്കാരമാണ്. അതിൻ്റെ ഭാവം സമയത്തിൻ്റെതാണ്. നിങ്ങൾക്ക് സമയത്തെ കൈകാര്യം ചെയ്യാനാവില്ല, കാരണം അതിൻ്റെതായ വേഗത്തിൽ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഊർജത്തെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം, അതും കൊണ്ട് നിങ്ങൾക്ക് കളിക്കാം, പക്ഷെ സമയം അതിൻ്റെ വേഗത്തിൽ ഓടുകയാണ്. എന്നാൽ അവബോധത്തിന് ഒരു പ്രത്യേക തലമുണ്ട്, സമയത്തിന് അതീതമായ ഒരു തലം. അവബോധത്തിൻ്റെ ആ തലത്തെയാണ് കാലഭൈരവ എന്ന് പറയുന്നത്. യോഗ പാരമ്പര്യത്തിൽ ഒരു മനോഹരമായ കഥയുണ്ട്. നിങ്ങളിൽ കുറഞ്ഞത് ഭാരത പശ്ചാത്തലമുള്ളവരെങ്കിലും തീർച്ചയായും മാർക്കണ്ഡേയനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ആ കഥ പലതരത്തിലാണ് പറയപ്പെടുന്നത്, അത് മനസ്സിലാക്കിയിരിക്കണം. മാർക്കണ്ഡേയൻ ഒരു ശിശുവായിരുന്നു. അവൻ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ജനനത്തിന് മുൻപേ ഇത് തീരുമാനിക്കപ്പെട്ടിരുന്നു. മാതാപിതാക്കൾക്ക് തിരഞ്ഞെടുക്കണമായിരുന്നു, ഒന്നുകിൽ 100 വയസ്സുവരെ ജീവിക്കുന്ന ഒരു വിഡ്ഢിയായ മകൻ, അല്ലെങ്കിൽ 16 വയസ്സുവരെ മാത്രം ആയുസ്സുള്ള ഒരു ഉജ്ജ്വലമായ ജീവൻ. മാതാപിതാക്കൾ വിവേകമുള്ളവരായിരുന്നു, അവർ രണ്ടാമത്തേത് തിരഞ്ഞെടുത്തു. അങ്ങനെ അവർക്ക് അതിസമർത്ഥനായ, അത്യധികം കഴിവുകളുള്ള ഒരു കുഞ്ഞുണ്ടായി. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ വർഷങ്ങൾ കഴിയുന്തോറും അവരിങ്ങനെ, കാരണം അവർക്ക് മരണതീയതി അറിയാമായിരുന്നു. നിങ്ങൾ ജന്മം കൊടുക്കുന്ന ഓരോ കുട്ടിയും മരണതീയതിയോടെയാണ് വരുന്നത്, എന്നാൽ അതെന്നാണെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ ഉൾപ്പെടെ. എന്നാൽ സ്വന്തം കുഞ്ഞിൻ്റെ മരണതീയതി അറിയാവുന്നത് കൊണ്ട് അവരാകെ യാതനയിൽ നരകിച്ചു, കാരണം സമയമെടുക്കുകയാണ്. മാത്രമല്ല, ഇക്കാര്യം അവർ കുട്ടിയോട് വെളിപ്പെടുത്തുകയും ചെയ്തു, കാരണം കുട്ടിക്ക് അസാമാന്യമായ വിവേകവും ജ്ഞാനവും ഉണ്ടായിരുന്നു. സമയമെടുത്തപ്പോൾ മരണത്തിൻ്റെ ദേവനായ യമൻ അവൻ്റെ ജീവനെടുക്കാൻ വന്നപ്പോൾ മാർക്കണ്ഡേയൻ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അറിയാവുന്നതിനാൽ ഒരു ലളിതമായ കാര്യം ചെയ്തു. അവിടെയൊരു ശിവന്റെ രൂപമുണ്ടായിരുന്നു, ദീർഘവൃത്തത്തിൽ അല്ലെങ്കിൽ ലിംഗരൂപത്തിലുള്ള ഒരു ഊർജ രൂപം. അതിനെ പ്രത്യേകമായി പവിത്രീകരിച്ചിരുന്നത് കാലഭൈരവന്റെ രൂപത്തിലായിരുന്നു. കുട്ടിയതിനെ വെറുതെ കെട്ടിപ്പിടിച്ചു. അതിനെ കെട്ടിപ്പിടിച്ച ക്ഷണം സമയം സ്തംഭിച്ചു. അതോടെ മരണത്തിന് സമീപിക്കാൻ കഴിയാതെ അവനെ അവിടെ തന്നെ പിടിച്ചു നിർത്തി. അപ്പോൾ സമയം ഒരു തരത്തിലും ബാധിക്കാത്ത അവബോധത്തിൻ്റെ ഒരു തലം അവൻ്റെ ഉള്ളിൽ തുറന്നു. അവർ പറയുന്നത് അവനൊരു 15 വയസ്സുകാരനായി തന്നെ ജീവിതം തുടർന്നു എന്നാണ്, ഒരിക്കലും 16 വയസ്സാകാതെ. കാരണം അവൻ സ്പർശിച്ച അവബോധത്തിൻ്റെ ആ തലത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് കാലഭൈരവ എന്നാണ്. കാലയെന്നാൽ സമയം. കാല ഒന്നുമില്ലായ്മയെന്നും അർത്ഥമാക്കുന്നുണ്ട്. കാലത്തിൻ്റെ ഒരു തലത്തിൽ ചാക്രികമെന്നും വിശേഷിപ്പിക്കാം. കാലത്തിനെ ചാക്രികമായ പ്രകൃതത്തിന് അതീതമായതെന്നും മറ്റൊരു തലത്തിൽ പറയുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഒരു സൂക്ഷ്മമായ രീതിയിൽ ഇങ്ങനെയെല്ലാം വ്യാഖ്യാനിക്കുന്നു. കാല, കാലഭൈരവ, മഹാകാല, ഇതെല്ലാം ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് അനുഭവങ്ങളുടെ വ്യത്യസ്ത തലങ്ങളിൽ സംസാരിക്കുന്നത്. പ്രകൃതിയുടെ ചാക്രികമായ രീതിയാണ് ഇപ്പോൾ നമുക്കുള്ള സമയത്തിൻ്റെ അനുഭവത്തിന് കാരണം. ചാക്രികമായി വരുന്നതെല്ലാം നമുക്ക് അളക്കാനാകും, എത്ര പ്രാവശ്യം അത് കറങ്ങിയെന്ന്. അങ്ങനെയാണ് നമ്മൾ സമയത്തെ പറ്റിയുള്ള ധാരണയിൽ എത്തുന്നത്. അപ്പോൾ കാലഭൈരവൻ ആ തലത്തെ പ്രതിനിധീകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്കതിനെ സമീപിക്കാനാകുന്നു. ഒരു ഊർജ കേന്ദ്രത്തെ സൃഷ്ടിക്കുന്നതിലൂടെ നമുക്ക് ആ തലത്തെ സമീപിക്കാനാകുന്നു. കാരണം എനിക്ക് തോന്നുന്നത് തമിഴിൽ ഇതിന് വളരെ അനുയോജ്യമായ വാക്കാണ് ഉപയോഗിക്കുന്നത്. ആരെങ്കിലും മരിച്ചാൽ അവർ പറയും കാലമായിട്ടങ്ക്, അതിനർത്ഥം അയാളുടെ സമയം തീർന്നുവെന്ന്. അത് വളരെ ലളിതവും അത് ഉചിതവുമാണ്. ആകെ നടക്കുന്നത് സമയം തീർന്നുപോയി.
അവർക്ക് മനസ്സിലാകുന്നില്ല, നമ്മൾ ചാവി കൊടുത്ത കളിപ്പാട്ടങ്ങൾ പോലെയാണെന്ന്. നമ്മൾ വെറുതെ പോവുകയാണ്, ബാറ്ററി തീർന്നാൽ ഇത് ഇത്രയേ ഉള്ളൂ. മിക്ക മനുഷ്യർക്കും ബോധ്യമാകുന്നില്ല സമയം തീർന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അവരുടെ വിചാരം അവർ എന്നേക്കും ജീവിക്കുമെന്നാണ്. ഇല്ല, നമ്മൾ സമയത്തിന്റെ കളിപ്പാട്ടങ്ങൾ മാത്രമാണ്. സമയം നമുക്കൊപ്പം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് തീർന്നുകൊണ്ടും ഇരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്താലും അത് തീരുന്നു. നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും അത് തീരുന്നു. നിങ്ങളൊരു അഗ്നിപർവ്വതം പോലെ തീവ്രമായി എരിഞ്ഞാൽ പോലും അത് തീരുന്നു. നിങ്ങൾ താല്പര്യമില്ലാതിരുന്നാലും അത് തീരുന്നു. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അത് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സമയത്തിന്റെ കളിപ്പാട്ടം മാത്രമാണ്. അപ്പോൾ കാലഭൈരവ ആ തലത്തെ സമീപിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിലൂടെ നിങ്ങൾ സമയത്തിന്റെ അധിപനായി മാറുന്നു. നിങ്ങൾ സമയത്തിന്റെ അധിപനാകുമ്പോൾ നിങ്ങൾ ജീവിതത്തിന്റെയും അധിപനാകുന്നു, ജീവിത പ്രക്രിയയുടെയും. കാരണം എല്ലാ ജീവിത പ്രക്രിയയും അടിസ്ഥാനമാക്കിയിരിക്കുന്നത് സമയത്തെയാണ്.